ഹലോ ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്തെല്ലാം വിശേഷമെല്ലാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുണ്ടല്ലോ പൊട്ടറ്റോ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പൊട്ടറ്റോ ചിക്കൻ കറിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം നമുക്ക്. അതിലേക്ക് വേണ്ട എന്തെല്ലാം പൊട്ടറ്റോ വേണം. പൊട്ടറ്റോ 2 വലിയ പൊട്ടറ്റോ എടുത്തിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് പീസാക്കണം. പിന്നെ വേണ്ടത് പച്ചമുളക് വേണം, ഒരു 4-5 പച്ചമുളക്. പിന്നെ വേണ്ടത് വെള്ളുള്ളി കുറച്ച്, പിന്നെ ഉള്ളി കുറച്ച്, ഇഞ്ചി. ഇത്ര മാത്രമാണ് വേണ്ടത്. ഇത് നല്ല പാങ്ങല് ഫ്രൈ ചെയ്തിട്ട് നോക്കുക. ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ വേവിക്കണം. ഫ്രൈ ചെയ്തതിന് ശേഷം നല്ലപോലെ വേവിക്കണം. എല്ലാം എന്തെല്ലാം കണ്ടത് ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, വെള്ളുള്ളിയുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ അരച്ച് വെക്കണം. നല്ല പാങ്ങനെ മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് വെക്കണം. കുറച്ച് വെള്ളവും ചേർത്തിട്ട്, കുറച്ച് സാധാ വെള്ളം ഒഴിച്ചിട്ട് നല്ല പാങ്ങല അരക്കണം. അരച്ചിട്ട് മാറ്റി വെക്കണം. മാറ്റി വെച്ച് പിന്നെ ചിക്കൻ എടുക്കണം. ചിക്കൻ എടുത്തിട്ട് നല്ല പാങ്ങല കഴിയിട്ട് അതിന് എന്താക്കണം, കുറച്ച് ഉപ്പിട്ടിട്ട് ഫ്രൈ ചെയ്യണം. കുറച്ച് എണ്ണയിൽ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്യണം. കുറച്ച് ഏലക്ക, ഗരം മസാല വേണമെങ്കിൽ ഇടാം. എന്നിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച് കൂട്ട് ചേർക്കണം. അരച്ച് വെച്ച് കൂട്ടി ചേർത്തിട്ട് നല്ല പാങ്ങൽ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോഴല്ല നല്ല ചെറിയ തീര് വെച്ചിട്ട് കുറച്ചധികം നേരം തിളക്കണം. ഒരു 10-15 മിനിറ്റ് തിളക്കട്ടെ ചെറിയ തീരം. നമ്മിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കണം, മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഒടിച്ചോണ്ട് എന്തെങ്കിലും പൊട്ടട്ടോ അല്ലേ. അതിൻ്റെ കുറച്ച് കട്ട് ചെയ്യാന്നിടത്തോളം ഇതാക്കണം. കട്ട് ചെയ്യാന്നിടത്തോളം തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ നല്ല പാങ്ങൽ നല്ല ചിക്കൻ പൊറോട്ടയാ എന്ത് മേങ്ങുന്നമ്മോ, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കണം, പൊറോട്ട, പത്തില് എല്ലാം, ദോശ, ഏത് അപ്പത്തിനും നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഇപ്പത്തെല്ലാകുമ്പോൾ സൂപ്പറാവും. പൊട്ടറ്റോ സ്റ്റൂ ഇല്ല, അതിൻ്റെ തന്നെ പിന്നൊരു വെർഷനോ അത്ര തന്നെ, വേറെ ഒന്നുമില്ല. നമ്മൾ ചിക്കൻ സ്റ്റൂ ഇല്ലേ, ചിക്കൻ സ്റ്റൂവിൻ്റെ പിന്നൊരു വെർഷന്. അപ്പോൾ എന്താക്കിയാലും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണോ കമൻറ്റ് ബോക്സിൽ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടാകുമ്പോൾ എല്ലാവർക്കും ഇത്ര ടേസ്റ്റിൻ്റെ കറി ആടുന്ന് കിട്ടിയത്. അപ്പോൾ എന്താക്കണമെന്നില്ലെങ്കിൽ ഉണ്ടല്ല, നേരെ പോയിട്ട് ഈ കഫിലാസ് വേൾഡ് കൊണ്ടുപോയിട്ട് കൊടുക്കണം. അപ്പോൾ എന്താവും ഷെയർ ആക്കാൻ മതി. കഫിലാസ് വേൾഡ് ഷെയർ ആക്കിയിട്ട് ഫ്രണ്ട്സിന് എത്തിച്ച് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ, ബെല്ലൈക്കൺ അമർത്തി വെച്ചെങ്കിൽ നമുക്ക് ഞാൻ എന്ത് വീഡിയോ ഇട്ട് നിങ്ങൾക്ക് അപ്പം കാണും. മറക്കണ്ട, ബെല്ലൈക്കൺ ഒന്ന് നെക്കിയറും. ഓക്കെ. പിന്നെ എന്താക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ല, ഷെയർ എല്ലാവർക്കും ഷെയർ ആക്കണം. ലൈക്കും കമൻറ്റും ഇടാൻ മറക്കണ്ട. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം അറിയിക്കണം. ഏതൊരു അപ്പത്തിനും ഒരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ ഓക്കെ, എല്ലാവരും അഭിപ്രായം അറിയിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തിയിട്ട് ലൈക്ക് ഇട്ടിട്ട് കമൻറ്റ് ഇട്ടിട്ട് പോരും. ബൈ ബൈ.